തുടങ്ങിയാണ്. അൽഹംദുലില്ലാഹ് നല്ല ബിസിനസ്സാണ് ഇപ്പോൾ നാട്ടിൽ. ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്? ജസ്റ്റ് സൗണ്ട് ഏകദേശം ഒരു 10-22 വർഷത്തോളമായി ഞങ്ങൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. നേരത്തെ പിന്നെ ദുബൈയിലായിരുന്നു ഞങ്ങൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ടൊരു സാമ്പിൾ ലെവൽ തുടങ്ങിയാണ്. അൽഹംദുലില്ലാഹ് നല്ല ബിസിനസ്സാണ് ഇപ്പോൾ നാട്ടിൽ. നോമ്പിൻ്റെ സമയത്ത് നിങ്ങൾ ഡെയിലി എത്ര സമോസ ഉണ്ടാക്കുന്നുണ്ട്? 20,000 മേലെ സമോസ ഉണ്ടാക്കുന്നത്. ഇവിടെ എത്ര പണിക്കാർ? 20 സ്റ്റാഫുണ്ട്. 20 സ്റ്റാഫല്ലേ? ഇതെല്ലാം സ്പെഷ്യൽ ആൾക്കാരെല്ലാം ഇത് ദുബൈയിൽ ജോലി ചെയ്യുന്ന ഇപ്പോൾ നിലവിൽ 6 ആൾ ദുബൈയിൽ ജോലി ചെയ്യുന്ന ആളുണ്ട്. ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഏകദേശം ആൾക്കാരും പിന്നെ ദുബൈയിൽ ഈ സമൂസ ഫീൽഡിൽ വർക്ക് ചെയ്താണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് എത്ര മണിക്ക് സ്റ്റാർട്ടാണ് ഇതിൻ്റെ? ഇത് രാത്രി 8 മണിയോടുകൂടി സ്റ്റാർട്ടാവും. ഇത് ആദ്യം ഇതിൻ്റെ സമൂസയുടെ തൊലി ഉണ്ടാക്കുന്ന പണിയാണ് ആക്കുന്നത്. ഓക്കെ. മുപ്പത് പീസിൻ്റെ ഹോൾസെയിലാ. 30 പീസുകളിൽ നിന്ന് 80 സമൂസ ഉണ്ട്. ഹോൾസെയിൽ കൊടുക്കുന്നതാണ്. ഞാൻ ബുക്കാൻ കൊടുക്കണ്ട.